പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണത നൽകുവാൻ എല്ലാ ലിനൻ ബ്രാൻഡഡ് തുണിത്തരങ്ങളും പ്യുവർ കോട്ടൺ മെറ്റീരിയൽസുകളും അനായാസം പർച്ചേസ് ചെയ്യുവാൻ ലെനോറ ലിനൻ കോട്ടൺ ക്ലോത്ത് ആൻഡ് സ്റ്റിച്ചിങ്, പാണ്ടിക്കാട് റോഡ്, വണ്ടൂർ. ഇന്ത്യൻ ബേക്സ് ആൻഡ് റെസ്റ്റോറന്റ്, ടൗൺ സ്ക്വയർ, കാളികാവ് റോഡ്, വണ്ടൂർ. ക്രമാതീതമായ വിലക്കയറ്റവും ലോക്ക്ഡൌൺ നിയന്ത്രണങ്ങളും കൊണ്ട് തകർച്ചയുടെ വക്കിൽ വെൽഡിംഗ് മേഖല. അസംസ്കൃത വസ്തുക്കൾക്ക് കഴിഞ്ഞ 6 മാസത്തിനിടെ 50% വരെ വിലവർധനവുണ്ടായതായി തൊഴിലാളികൾ പറയുന്നു. തൊഴിൽ മേഖല സംരക്ഷിക്കാൻ സർക്കാർ തലത്തിൽ അടിയന്തര ഇടപെടൽ ഉണ്ടാവണമെന്ന് ഓൾ കേരള വെൽഡേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. ഏതാനും മാസങ്ങൾക്ക് മുൻപ് കിലോക്ക് 65 രൂപയോളം മാത്രം വിലയുണ്ടായിരുന്ന ഇരുമ്പിന് 100 രൂപയിൽ കൂടുതലാണ് ഇന്നത്തെ വില. നിർമ്മാണ മേഖലയിൽ ഏറെ ഉപയോഗമുള്ള ഇരുമ്പ് ഉൾപ്പെടെയുള്ള അസംസ്കൃത വസ്തുക്കളുടെ ഈ വിലക്കയറ്റം വെൽഡിംഗ് വ്യവസായ മേഖലയുടെ നട്ടെല്ലിനാണ് ക്ഷതമേൽപ്പിച്ചിരിക്കുന്നത്. ലോക്ക്ഡൌൺ നിയന്ത്രണങ്ങൾ കൂടിക്കടുത്തതോടെ ഏറ്റെടുത്ത ജോലികൾ പോലും പൂർത്തീകരിക്കാനാവാതെ തൊഴിലാളികൾക്ക് ഇരട്ടി ആഘാതം ഏൽപ്പിക്കുന്നതാണ് വിലക്കയറ്റം. ഇത് വെൽഡിംഗ് മേഖലയുടെ നിലനിൽപ്പിനെ പ്രതിസന്ധിയിലാക്കുമെന്ന് ഓൾ കേരള വെൽഡേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ജുനൈസ് കുമ്മാളി പറഞ്ഞു. ഈ കോവിഡ് കാലത്തും ദിവസവും പുറത്തിറങ്ങി ജോലി ചെയ്യുന്ന പല മേഖലകളുണ്ടെങ്കിലും വെൽഡിംഗ് എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിലും പോയി ജോലി എടുക്കുന്നവരാണ്. എങ്കിലും പല സ്ഥലങ്ങളിലും പോയി ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ് നമുക്കിന്ന് ഉള്ളത്. കാരണം ക്രമാതീതമായ വിലക്കയറ്റം വെൽഡിംഗ് തൊഴിലാളികൾക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത രൂപത്തിലേക്ക് മാറിയിരിക്കുന്നു. അതിന് കാരണം 50% മുകളിലുള്ള വിലക്കയറ്റം തന്നെയാണ് നമുക്ക് ആവർത്തിച്ച് പറയേണ്ടിയിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ സാധാരണക്കാരനെ സാധനങ്ങൾ മേടിച്ച് പണിയെടുപ്പിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. അതിക്രമിച്ചു വരുന്ന ഈ വിലക്കയറ്റത്തിനെതിരെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും അടിയന്തര നടപടി ഉണ്ടായിരിക്കണമെന്ന് ഓൾ കേരള വെൽഡേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെടുകയാണ്. കോവിഡ് പ്രതിസന്ധി മൂലം ബുദ്ധിമുട്ടിലായ വെൽഡിംഗ് മേഖലയെ സംരക്ഷിക്കാൻ അനിയന്ത്രിതമായ വിലക്കയറ്റം തടയേണ്ടത് അനിവാര്യമാണ്. ഇതിനായി സർക്കാർ തലത്തിൽ അടിയന്തര ഇടപെടൽ ഉണ്ടാവണമെന്നാണ് അസോസിയേഷൻ ആവശ്യപ്പെടുന്നത്. ന്യൂസ് ബ്യൂറോ, വണ്ടൂർ. 3 വർഷം കൊണ്ട് നിങ്ങൾ തന്ന സ്നേഹത്തിന് ഒരുപാട് നന്ദി. ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം. ലൈബ വെഡിംഗ് സെന്റർ, വെഡിംഗ് ആൻഡ് ഡിസൈനിംഗ് സ്റ്റുഡിയോ, പൂക്കോട്ടം പാടം, വണ്ടൂർ. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് 15 വർഷത്തെ പ്രവർത്തന പരിചയമുള്ള വണ്ടൂരിലെ ഏക സർക്കാർ നിയന്ത്രിത സഹകരണ വിദ്യാലയം വണ്ടൂർ കോഓപ്പറേറ്റീവ് കോളേജ്, പോലീസ് സ്റ്റേഷന് സമീപം, വണ്ടൂർ.